ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മഞ്ഞപ്പാപ്പാത്തി എന്ന് പറയുന്ന ഒരു പൂമ്പാറ്റയെ കുറിച്ചാണ്. ഇന്ത്യയിലൊക്കെ ഇഷ്ടംമാതിരിയുള്ള പൂമ്പാറ്റയാണ്. കേരളത്തിലാണെങ്കിലും നമ്മൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ആ റോഡ് സൈഡിൽ കൂടെയുള്ള ആ ചെടികളിലും അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻസിലൊക്കെ തന്നെ ഒരുപാട് കാണപ്പെടുന്ന ഒരു പൂമ്പാറ്റയാണ്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് എവിടെ ഇരിക്കില്ല, പെട്ടെന്ന് ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് ഇങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ എക്സാക്ട് സ്പീഷീസിനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിരിക്കില്ല. യൂറിമ ഹെക്കാബെ എന്ന് പറയുന്നതാണ് മഞ്ഞപ്പാപ്പത്തിയുടെ സ്പീഷീസ്. പക്ഷേ വേറെയും സ്പീഷീസുകൾ വളരെ റിലേറ്റഡ് ആയിട്ടുള്ള വേറെയും സ്പീഷീസുകൾ ഇവരിലുണ്ട്. ഒന്ന് യൂറിമ ബ്രിഗിട്ട, അത് ചെറുമഞ്ഞപ്പാപ്പാത്തി എന്ന് പറയും. പിന്നെ ഒറ്റപ്പൊട്ടൻ മഞ്ഞപ്പാപ്പാത്തി എന്ന് വിളിക്കുന്ന യൂറിമ ആൻഡർസോണി. ഒറ്റപ്പൊട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടുള്ളതിനാണ് ഒറ്റപ്പൊട്ടൻ എന്ന് പറയുന്നത്. പിന്നെ മുപ്പൊട്ടൻ മഞ്ഞപ്പാപ്പാത്തി എന്ന് പറയുന്നത് യൂറിമ ബ്ലാൻഡ. അത് അവർക്ക് 3 പൊട്ടുണ്ടാവും. അതുപോലെ തന്നെ പൊട്ടില്ല മഞ്ഞപ്പാപ്പാത്തി എന്ന് വിളിക്കുന്ന യൂറിമ ലെയ്റ്റ. ഇത്രയും സ്പീഷീസുകളുണ്ട്. ഇത് വളരെ കുഞ്ഞു പൂമ്പാറ്റ ആയതുകൊണ്ട് തന്നെ ഇതിനെ പിടിക്കാതെ ഇതിൻ്റെ ചിറകിൽ എത്ര പൊട്ടുണ്ടെന്ന് എണ്ണിയെടുക്കൽ അത്ര എളുപ്പമായിരിക്കില്ല. ഇവരുടെ ഇംഗ്ലീഷിലെ പേരും വളരെ ഐഡൻറ്റിക്കലാണ്. മഞ്ഞപ്പാപ്പാത്തി എന്ന് വിളിക്കുന്നത് കോമൺ ഗ്രാസ് യെല്ലോവിനെയാണ്. പിന്നെ ചെറുമഞ്ഞപ്പാപ്പാത്തി സ്മോൾ ഗ്രാസ് യെല്ലോ, മുപ്പൊട്ടൻ മഞ്ഞപ്പാപ്പാത്തി 3 സ്പോട്ട് ഗ്രാസ് യെല്ലോ, ഒറ്റപ്പൊട്ടൻ മഞ്ഞപ്പാപ്പാത്തി 1 സ്പോട്ട് ഗ്രാസ് യെല്ലോ, അതുപോലെ തന്നെ പൊട്ടില്ല മഞ്ഞപ്പാപ്പാത്തി സ്പോട്ട്ലെസ് ഗ്രാസ് യെല്ലോ. സയൻറ്റിഫിക് ക്ലാസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ പെരിഡേ ഫാമിലിയിലെ യുറിമ ജനസിലുള്ള സ്പീഷീസുകളാണ് ഇതെല്ലാം. ഇവരുടെ എല്ലാവരുടെയും തന്നെ ക്യാരക്ടറിസ്റ്റിക്സ് വളരെ സിമിലർ ആയതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മൾ മഞ്ഞപ്പാപ്പാത്തി അല്ലെങ്കിൽ യൂറിമ ഹെക്കാബേനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന് മുന്നേയായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു വെള്ള പൂമ്പാറ്റയുണ്ട്, സൈക്ക് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു വെള്ള പൂമ്പാറ്റ. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ ഒരു കളർ വെറൈറ്റി ആയിട്ട് തോന്നുമെങ്കിലും ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ജനസ് വരെ ഡിഫറെൻ്റ് ആണ്. ആ പൂമ്പാറ്റകൾ മലയാളത്തിൽ വിളിക്കുന്നത് പൊട്ടുവെള്ളാട്ടി എന്നാണ്. അപ്പോൾ ഈ മഞ്ഞപ്പാപ്പാത്തിയുടെ ഒരു കോമൺ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ഗ്രാസ് യെല്ലോ അല്ലെങ്കിൽ ലാർജ് ഗ്രാസ് യെല്ലോ എന്നൊക്കെയാണ്. ഇവരുടെ ഒരു നേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നീ റീജിയൻസ് ആണ്. പാടത്തും വയലുകളിലും റോഡ് സൈഡിലും പൂന്തോട്ടങ്ങളിലും അതുപോലെ തന്നെ അമ്പലങ്ങളിലും ചുറ്റുവട്ടം ഒക്കെ ആയിട്ട് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ബട്ടർഫ്ലൈ ആണ് കേരളത്തിൽ ഈ മഞ്ഞപ്പാപ്പാത്തി. വളരെ ചെറിയ പൂമ്പാറ്റ ആയതുകൊണ്ട് തന്നെ കൊന്നയിലും തുമ്പയിലും അതുപോലെ തന്നെ പല കളച്ചെടികളിലും ഇത് വന്നിരുന്ന് തേൻ കുടിക്കുന്നത് കാണാം. ഇതിൻ്റെ ലാർവ ബാക്കി എല്ലാ പൂമ്പാറ്റകളെ പോലെ തന്നെ കഴിക്കുന്നത് ഇതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവരുടെ ലൈഫ് സൈക്കിളും മറ്റെല്ലാ പൂമ്പാറ്റകളെ പോലെ തന്നെ 4 സ്റ്റേജസ് ആണ്. എഗ് സ്റ്റേജ്, ലാവ സ്റ്റേജ്, പ്യൂപ്പ സ്റ്റേജ്, അഡൽട്ട് സ്റ്റേജ്. ഇവർ മുട്ടകൾ ഇടുന്നത് ഈ ഹോസ്റ്റ് പ്ലാന്റിൽ തന്നെയാണ്. പിന്നെ ലാർവ, അതായത് കാറ്റർപില്ലേഴ്സ് എന്ന് പറയുന്നത് പച്ച നല്ല റഫായിട്ട് മുകളിലിരിക്കുന്ന നല്ല സിലിണ്ട്രിക്കൽ ആയിട്ടുള്ള കാറ്റർപില്ലേഴ്സ് ആണ്. ഇവരെ ഭക്ഷണമാക്കുന്നത് മെയിനായിട്ടും കിളികളും ചെലന്തികളും പല്ലികളും അതുപോലെ തന്നെ പാരസൈറ്റിക് വാസ്പ് കുളവികളൊക്കെയാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടുന്ന തന്ത്രമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. വളരെ ഇറാറ്റിക് ആയിട്ടുള്ള ഫ്ലൈറ്റ് ആണ് ഇവരുടേത്. എവിടെയും നിൽക്കില്ല, വളരെ ക്വിക്കായിട്ടും എപ്പോഴും ഫ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഭയങ്കര ഫ്ലട്ടറിങ് ആയിട്ടുള്ള ഫ്ലൈറ്റും ആണ്. ഇതിൻ്റെ തന്നെ സ്ലോ മോഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇത് നല്ല ക്യാമഫ്ലേജിങ് ആണ്. നല്ല പഴുത്ത ഇല, മഞ്ഞ കളറായിട്ടുള്ള ഇലയുടെ ഒക്കെ അടിച്ചു ചെന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. പെട്ടെന്ന് സ്പോട്ട് ചെയ്യൽ നല്ല പാടാണ്. ഇവരുടെ ഒരു ഇക്കോളജിക്കൽ ഇമ്പോർട്ടൻസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വളരെ ചെറുതായതുകൊണ്ട് തന്നെ വളരെ ചെറിയ പൂക്കളുള്ള ചെറിയ പ്ലാന്റ്സിൻ്റെ നല്ലൊരു പോളിനേറ്റേഴ്സ് ആണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർ വളരെ ഇമ്പോർട്ടൻറ്റും ആണ്. പിന്നെ ഇവർ ഫുഡ് വെബും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്പീഷീസ് ആണ്. ഒരുപാട് ലോക്കൽ തുമ്പ പോലെയുള്ള മെഡിസിനൽ ഹെർബ്സിൻ്റെ പോളിനേഷൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്പീഷീസ് തന്നെയാണ് ഇവർ. ഇനി ഇവരുടെ കൺസർവേഷൻ സ്റ്റാറ്റസ് പറയുകയാണെങ്കിൽ ഇവർ IUCN ലീസ്റ്റ് കൺസേൺഡ് ആയിട്ടുള്ളൊരു സ്പീഷീസ് ആണ്. അതുപോലെ തന്നെ പോപ്പുലേഷൻ ആണെങ്കിൽ വളരെ സ്റ്റേബിൾ ആണ്. എല്ലായിടത്തും തന്നെ കാണുന്ന ഒരു സ്പീഷീസ് ആണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രൊട്ടക്ഷൻ ഒന്നും തന്നെ ഇവർക്ക് കൊടുത്തിട്ടില്ല. കൾച്ചറൽ സിഗ്നിഫിക്കൻസ് പറയുകയാണെങ്കിലും കോമൺ ആയിട്ട് പൂമ്പാറ്റകൾക്കുള്ളൊരു കൾച്ചറൽ സിഗ്നിഫിക്കൻസ് തന്നെ പറയാനുള്ളൂ. കഥകളിലും കവിതകളിലും പാട്ടുകളിലും ഒക്കെ ഒരുപാട് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ആണെങ്കിലും മെയിൻ സ്ട്രീം ആണെങ്കിലും. പൂമ്പാറ്റ എന്ന് പേരുള്ള കുട്ടികളുടെ ഒരു വീക്ക്ലി മാഗസിൻ തന്നെയുണ്ട്. ഈ കുഞ്ഞ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൂമ്പാറ്റയെ കുറിച്ചുള്ള ഈ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.